കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് ഓരോരോ ദിവസവും ഓരോരോ ആരോപണത്തിൻ്റെ മെഡലുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഈ സാഹചര്യത്തിൽ കേരള പോലീസിനെ ന്യായീകരിക്കേണ്ടത് ഗമ്മിൻ്റെ ഒരു അനിവാര്യതയായി മാറിയിരിക്കുകയാണ്. കേരള പോലീസ് നവീകരണത്തിൻ്റെ പാതയിലാണ്. ആദ്യം എനിക്ക് പറയാനുള്ളത്, കേരള പോലീസ് അന്യായമാണ്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുന്നതിനും നാട്ടിൽ സമാധാനം ഉറപ്പുവരുന്നതിനും ജനജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമുള്ള ഉത്തരവാദിത്വമാണ് പോലീസിന് പ്രധാനമായും ഉള്ളത്. ശരി. സിവിൽ തർക്കത്തിൽ നൂറനാട് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച സഹോദരങ്ങൾക്ക് നേരെ എസ്ഐയുടെ വക മർദ്ദനവും അസഭ്യവർഷവും. ഭാഷ എല്ലാ രീതിയിലും മാന്യമായിരിക്കണം. കൊളോണിയൽ അവശിഷ്ടത്തിന്റെ ഭാഗമായിട്ടുള്ള ആ ഒരു സമീപനം സ്വീകരിക്കാൻ പാടില്ല. ഓക്കെ. പൊതുജനങ്ങളുമായി വളരെയേറെ അടുത്ത് ഇടപഴകുന്ന ജോലികൾ നിർവഹിക്കുന്ന വിഭാഗമാണ് പോലീസ്. കേരള പോലീസ് പൊളിയാണ്. ക്രമസമാധാന നില നോക്കിയാൽ കേരളത്തിലെ ഏറ്റവും ഭദ്രമായ ക്രമസമാധാന നിലയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. ഓക്കെ. തിരുവനന്തപുരം പോത്തൻകോട് യുവാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊന്ന ഗുണ്ടാ സംഘം മുറിച്ചെടുത്ത കാൽ റോഡിൽ വലിച്ചെറിഞ്ഞു. കല്ലൂർ സ്വദേശി സുധീഷാണ് കൊല്ലപ്പെട്ടത്. കേരള പോലീസ് കിടുവാണ്. പണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നതിന് വല്ലാത്തൊരു ആശങ്ക ആളുകളിലുണ്ടായിരുന്നു. ശരി. ബന്ധു ഫോണിൽ അസഭ്യം പറഞ്ഞെന്ന പരാതി നൽകാനെത്തിയപ്പോൾ രാജീവിനെ തെന്മല SHO വിശ്വംഭരൻ കരണത്തടിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ. പിന്നെ പോലീസ് മാസാണ്. കേരള പോലീസിന്റെ അന്വേഷണ മികവ് രാജ്യത്തിനകത്തും പുറത്തും ഏറെ പ്രശംസിക്കപ്പെട്ടതാണ്. മുട്ടയെ കയറ്റിയാണ് അവര് നടുവിനിടിച്ചിരുന്നത്. അപ്പോൾ ഈ നല്ല വേദനയെടുത്ത് തറ കിടന്നപ്പോൾ അവർ പറഞ്ഞ് അപ്നിയാണെന്നും പറഞ്ഞ് വീണ്ടും എണീച്ചെടുത്ത് ചെള്ളക്കടിച്ച് രണ്ട് പോലീസും ചെള്ളക്കടിച്ച്. പിന്നെ കൊലമാസ കൂടിയാണ്. പോലീസിൻ്റെ അന്വേഷണ മികവിനെ കോടതി പ്രശംസിച്ച നിരവധി സാഹചര്യങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഓ, പിങ്ക് പോലീസിൻ്റെ പരസ്യ വിചാരണ നേരിട്ട കുട്ടിക്ക് സർക്കാർ 1.5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ ഹൈക്കോടതി ഉത്തരവ്. 25,000 രൂപ കോടതി ചെലവും നൽകണം. കേരള പോലീസ് അപാരമാണ് കേട്ടോ. ഇപ്പോൾ സ്ത്രീ സുരക്ഷയ്ക്ക് അതിന് അതീവ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന സംസ്ഥാനമാണ് നമ്മുടേത്. കേരള പോലീസ് തന്നെ അതിൻ്റെ ഭാഗമായി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. എങ്ങനെ? കുഞ്ഞിനെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റേണ്ട പോലീസ് പക്ഷേ അമ്മയെയും ഇരയെയും രാത്രി 11 മണിയോടെ എത്തിച്ചത് പോക്സോ പ്രതിയുടെ വീട്ടിൽ. September 1 തന്നെ കേസെടുത്തിട്ടും കൺമുന്നിൽ പോക്സോ കേസ് പ്രതി ഉണ്ടായിട്ടും പോലീസ് തൊട്ടില്ല. ഇവയെല്ലാം സ്ത്രീ സുരക്ഷ മുൻനിർത്തി പോലീസ് നടപ്പാക്കിയ പദ്ധതികളാണ്. വലിയതുറ സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ലിജി എന്ന യുവതി ഗാർഹിക പീഡന പരാതിയുമായി 1 വർഷമായി പോലീസിന് മുന്നിൽ കയറിയിറങ്ങുന്നു. പലതവണ പരാതി പറഞ്ഞിട്ടും കേസെടുത്തില്ല. ഇതോടെയാണ് ഇവർ മുൻ DGP ആർ ശ്രീലേഖയെ സമീപിച്ചത്. ഇതേക്കുറിച്ച് അന്വേഷിക്കാനായി വിളിച്ചപ്പോൾ ശംഖുമുഖം ACP തന്നോട് പൊട്ടിത്തെറിച്ചെന്ന് മുൻ DGP ശ്രീലേഖ പറയുന്നു. പണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നതിന് വല്ലാത്തൊരു ആശങ്ക ആളുകളിലുണ്ടായിരുന്നു. സൂപ്പറാണ് കേരള പോലീസ്. ഇപ്പോൾ പോലീസ് തൃപ്തികരമായ രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പുതുവത്സര തലേന്ന് കോവളത്ത് വിദേശ പൗരനെ അവഹേളിച്ച് SI സസ്പെൻഷൻ. പോലീസിന്റെ രീതികളിൽ മാറ്റം വന്നതിനെ മറ്റൊരുപാട് ഘടകങ്ങളുണ്ടെങ്കിലും എങ്ങനെ? മവേലി എക്സ്പ്രസിൽ ടിക്കറ്റ് ഇല്ലാതെ കയറിയെന്നാരോപിച്ച് യാത്രക്കാരനെ മർദ്ദിച്ച ASI MC പ്രമോദിന് സസ്പെൻഷൻ. എജ്ജാതിയാണ് കേരള പോലീസ്. പോലീസിനെ നിർവീര്യമാക്കാനുള്ള ബോധപൂർവമായ ശ്രമമുണ്ട്. കേരള പോലീസ് അസാധ്യമാണ്. കോവളത്ത് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് സ്വീഡിഷ് പൗരൻ സ്റ്റീഫൻ മദ്യം ഒഴുക്കിക്കളഞ്ഞ സംഭവം വിവാദമായതോടെയാണ് കൂടുതൽ അന്വേഷണം. ഓക്കെ. സർക്കാരിനൊപ്പം നിന്ന് സർക്കാരിന് അള്ളുവെക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടവർ നടപടിയെടുക്കണം. റിയാസ് അഖാവ് ആദ്യം പറയാം, പോലീസിന്റെ മനോവീര്യം തകർക്കുന്ന ഒരു പരിപാടി നമ്മളെ കിട്ടൂല കേട്ടോ. ഏതെങ്കിലും ചെറിയൊരു കാര്യം കിട്ടിയാൽ അതിനെ പർവതീകരിച്ച് പോലീസിനെ ആകെ ആക്ഷേപിക്കുക എന്നുള്ളതറിയാം. അതെ അതെ അതെ.
ആലപ്പുഴ പുന്നപ്രയിൽ രാത്രി കർഫ്യൂ ലംഘിച്ചതിന് പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്ന് മത്സ്യത്തൊഴിലാളി യുവാവിന്റെ പരാതി. ഓ, പോലീസ് സേനയുടെ മനോവീര്യം തകർക്കുന്ന ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുണ്ടാകില്ല. ഇപ്പോൾ ഈ സമയം വരെയുള്ള പോലീസിൻ്റെ നേട്ടങ്ങളുടെ ന്യായീകരണ ക്യാപ്സ്യൂളുകളാണ് വിതരണം ചെയ്തത്. ഒരുപാടുണ്ട്. മുഴുവനും വിതരണം ചെയ്യാൻ നിന്നാൽ ഒരു മാസമോ രണ്ട് മാസമോ പോരാതെ വരും. അതുകൊണ്ട് വരുന്ന മുറക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം കേട്ടോ. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ ശരി, കാണാം.